Hi friends, welcome to Sakshi Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് ചട്നിയുടെ കൂടെയും സാമ്പാറിന്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കി വരാം. അതിനായിട്ട് 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് നല്ല ചെറിയ റവയാണ്. വലിയ റവയാണെങ്കിൽ നിങ്ങൾ മിക്സിയിൽ ഇട്ടിട്ടൊന്ന് പൊടിച്ച് വേണം എടുക്കാൻ. ഇത് വറക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് തൈരാണ്. 1 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇത് അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ നിങ്ങൾ ഇത്രയും ചേർക്കരുത്. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് സ്വല്പം കട്ടിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ 1/2 കപ്പിന് താഴെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങളിത് ഇഡ്ഡലി മാവിന്റെ പരുവത്തിൽ വേണം കലക്കിയെടുക്കാൻ. ഇനി ഇതൊരു 15 മിനിറ്റോളം നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കിന് ഈ റവയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ആ സമയം കൊണ്ട് നമുക്ക് ഈ മാവിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് കടുക് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കടുക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം ഉഴുന്നുകൂടി ഇട്ടിട്ട് പൊട്ടിക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി ഇതിന്റെ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂണും കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ലൂസാക്കി എടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കടുക് വറുത്തത് കൂടി ചേർക്കാം. ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കണേ. ഇനിയും വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. സ്വല്പം കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് 2 തവി മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പരത്തേണ്ട. നമ്മൾ ഇഡ്ഡലി പോലെയാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കടുക് വറക്കുന്ന ചെറിയ പാത്രം ഉണ്ടെങ്കിലേ അതിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇഡ്ഡലിയുടെ ഷേപ്പിൽ കിട്ടുന്നതാണ്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു വശം ആയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിടാം. സ്വല്പം കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലോണം അപ്പം മുരിഞ്ഞു കിട്ടും. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുരിയിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എടുത്തു മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്തു നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് കാണാം.